हाई फ्रेंड्स वेलकम बैक टू अवर चानल अब इन या वन वन लेयर अम्ब्रेला फ्रॉक कटिंग एंड स्टिचिंग वीडियो अब ना अंज वयस पटिया मेजरमेंट का अब अंतर मीटर फैब्रिक यानिवे अब नमुक फैब्रिक आदमें ते नाला फोलड् अब आदमें इंटे सेंटर इेपल फोलडेष इन कोणरल पिछेम और ट्रयांगल षेपूट फोलड्डेक वे अल या नाला फोलडेट अब इत नमुक इेपल और सैड फोलड मे रु भाग ओपन वरुद नमुक मेषरमेंट मार्क अब षोलडर नमुक अंजर इंजा मार्क अब ईर को भागते अंजर इंज एवड़ाण वरदा आर भागत नमुक अंजर इंज इेपल मार्क और अंजर इंजिल ताड़ोटे आर्म होल लेंथ मार्क अब नम्म टैप वेपल क्रॉस वोवे स्ट्राइट ताड़ोटे और अंजर इंज लेंथ मार्क नामिदेपल स्ट्राइट लाइन वरच जॉइंट इन आॉइंट नमुक चेस्टि विड़ या ऐंजिटे कूड़े और इंज तयल तुम्बे आड् एटिंज मार्क अद जॉइंशेम ईर कोणर और इंज मार्क ना कईकुरी कर्व षेप वरचे इन षोलडर नेरे ताड़ोटे और एटर इंज ओंज लेंंगति नमुक षेप मार्क अब षेपि विड़ या चेस्टे और इंज लेंजावे मार्क चेस्ट षेप तमिल इेपल लाइन वरच जॉइन इन फ्रोकि लेंत मार्क अब अभी षोलडर नाम ईर मेलवशत भागत टाप वे शेम नाम इवे इंज लेंत मार्क ना टापि अवशंमात्रेपल मेल मेल मूव आटे आंजेपल रौंडिल भागते ईर सैड वे नमक मार्क अब मेलवशत ना टाप नींगा श्रद्धि और कोणर टाप वे नमुक वे मार्क अंतिम नमुक अवशत मार्क वाइंसोल जॉइन नमुक इंटे चेस्ट अवशं तमिलेपल जॉइन अब ना षेप मार्क आगत अवशत इेपल वरच नेक्स्ट नमुक नेकान मार्क अब या ने विड़ रेकाल इंजा मार्क नेंत ना मूंज मार्क अब फ्रेंड बेक यानि नेपल अड़को अब निष्टे मार्क अब इेपल बॉक्स वरचेश उपल षेपूट वरचे इन नम्म मार्क लाइनलूटे नमक कट्टा अब निदाना चानल का सब्सक्राइब सपोर्ट अद नेक्स्ट वीडियो ने नोटिफिकेशन कटी बेल आइकन कूड़ी एनेबल कटो। इन नेक्कुम आर्म होलुम कूड़ी कट्टा നമ്മൾ മാർക്ക് ചെയ്തു വെച്ച ലൈനിലൂടെ ഇത് ഫുൾ ആയിട്ട് ഒന്ന് കട്ട് ചെയ്ത് എടുത്തിട്ടുണ്ട് അപ്പോൾ ഫ്രണ്ടും ബാക്കും രണ്ട് പാർട്ട് ആയിട്ടാണ് നമുക്ക് ഇവിടെ കിട്ടിയിട്ടുള്ളത് ഇനി ഇതിന്റെ ഫ്രണ്ട് പാർട്ട് ഒന്ന് നമ്മൾ ഇവിടെ മാറ്റി വെച്ചിട്ടുണ്ട് ഇനി ബാക്ക് സൈഡിൽ നമ്മൾ നെക്കിന്റെ സെന്ററിൽ ഹുക്ക് കൊടുക്കുന്നതിനു വേണ്ടി ഒരു ചെറിയ ഓപ്പൺ കൊടുക്കുന്നുണ്ട് അപ്പോൾ അതിനു വേണ്ടി 3 ഇഞ്ച് ലെങ്ത്തിൽ ഇവിടെ നെക്കിന്റെ സെന്റർ മാർക്ക് ചെയ്തതിനു ശേഷം ഒന്ന് സ്ട്രൈറ്റ് ആയിട്ട് ഇതേപോലെ ഒന്ന് കട്ട് ചെയ്ത് എടുത്തിട്ടുണ്ട് ഇനി ഈ ഒരു ഓപ്പൺടെ ഭാഗം സ്റ്റിച്ച് ചെയ്യുന്നതിനു വേണ്ടി ഒരു 5 ഇഞ്ച് ലെങ്ത് ഉള്ള ഒരു ഫാബ്രിക് ഇതേപോലെ അതിന്റെ മൂന്ന് സൈഡും നമ്മൾ മടക്കി സ്റ്റിച്ച് ചെയ്തിട്ടാണ് എടുത്തിട്ടുള്ളത് എന്നിട്ട് അതിന്റെ സെന്റർ നമ്മൾ ഇതേപോലെ തന്നെ ഈ ഒരു ലെങ്ത്തിൽ നമ്മൾ ഇതേപോലെ ഒന്ന് കട്ട് ചെയ്തു കൊടുക്കുക അപ്പോൾ അതിനു ശേഷം ഈ ഓപ്പൺ രണ്ടും തമ്മിൽ ഇതേപോലെ നല്ല വശം വേണം ചേർത്ത് വെക്കാനായിട്ട് എന്നിട്ട് ഒരു 1/2 ഇഞ്ച് തയ്യൽ തുമ്പ് ഇട്ടിട്ട് നമ്മൾ അതിന്റെ അരികുവശം തമ്മിൽ ഇതേപോലെ ജോയിൻ ചെയ്തു കൊടുക്കുക
तयल तुम्बक चाई कट्शेम ईर पीस नमक चीत वशत मरचिट इंटे मेलवशत नशत नमुक प्र स्टेन अशेम नमक फ्रंट बैक तमिल षोलडर तमिल जॉइन अब नशं तमिल औरमित वैचा और अर इंच तयल तुम विटिटे नमुक फ्रंट बैक तमिल जॉइन इन नमुक ने पाइपिंग अब अवी और वीति क्रॉस पीस क्रॉस पीसी नशं फ्रोक नशं तमिल औरमित वैच और काल इंच तयल तुम विटिटे नमुक स्टिचना अब रे अरगवश तमिल औरमित वैच्छे वे स्टिचन अयल तुम चाईट कट्शे नदेपोल ईर क्रॉस पीस फ्रोक चीत वशत रुट फोलडेट स्टिचना अदल या क्रॉस पीस उवशत स्टिचन अंतर नमुक आम हॉम क्रॉस पीस वो स्टिचक अब क्रॉस पीसी नशं टॉप फ्रोक नशं तमिल इेपोल चेरत वैचर काल इंच तयल तुम विटिटे नमक स्टिचल तयल तुम्बेपोल चाईट कट्शेम ईर क्रॉस पीस फ्रोक चीत वशत मरच रही फोलडे वैच्छे स्टिचना രണ്ടാം ഹോളും നമ്മൾ ഇതേപോലെ സ്റ്റിച്ച് ചെയ്തെടുത്തതിനു ശേഷം നമുക്ക് ഇതിന്റെ സൈഡ് ഒന്ന് ജോയിൻ ചെയ്തു കൊടുക്കാം അപ്പോൾ 1 ഇഞ്ച് തയ്യൽ തുമ്പ് ഇട്ടിട്ട് സൈഡ് രണ്ടും ഇതേപോലെ ഒരുമിച്ച് വെച്ചിട്ട് 1 ഇഞ്ച് തയ്യൽ തുമ്പ് ഇട്ടിട്ട് നമുക്ക് ഇതേപോലെ അടിവശം വരെ ഒന്ന് സ്റ്റിച്ച് ചെയ്യേണ്ട ആ ഒരു ഭാഗം ഒന്ന് മാർക്ക് ചെയ്തു കൊടുക്കാം അപ്പോൾ രണ്ട് സൈഡും ഇതേപോലെ തന്നെ ജോയിൻ ചെയ്തെടുത്തിട്ടുണ്ട് എന്നിട്ട് നമുക്ക് ഇതിന്റെ അടിവശം കൂട ഒന്ന് ചെറുതായിട്ട് ഫോൾഡ് ചെയ്ത് സ്റ്റിച്ച് ചെയ്തെടുക്കണം अब अड़वशं नाम रुट चाईटे रुट फोलड्ड स्टिचक अब इत्रे फ्रोक स्टिचिंग वरुद इन नमक वेस्टल स्ट्राप वो अब नरते षेप मार्क आज लेंति इेपोल मार्क सैट लाइन वरचक अदल बैक सैड नाम आज നമുക്ക് ഒന്ന് മാർക്ക് ചെയ്തു കൊടുക്കണം 9 ഇഞ്ച് ലെങ്ത്തിൽ നമ്മൾ ഇതേപോലെ രണ്ട് സൈഡ് ഒന്ന് മാർക്ക് ചെയ്തു കൊടുക്കുക എന്നിട്ട് ആ ഒരു ഭാഗം നമ്മൾ ഇതേപോലെ സ്ട്രൈറ്റ് ആയിട്ട് ഒന്ന് ലൈൻ വരച്ചു കൊടുക്കുക ഇനി 2 ഇഞ്ച് ലെങ്ത് ഉള്ള ഒരു സ്ട്രാപ്പ് ഞാൻ ഇവിടെ കട്ട് ചെയ്ത് എടുത്തിട്ടുണ്ട് ഇതിന്റെ വിഡ്ത് വരുന്നത് നമ്മുടെ ഫ്രോക്കിന്റെ സെയിം വിഡ്ത്തിലാണ് നമ്മൾ എടുക്കേണ്ടത് ഇനി ഫ്രോക്കിന്റെ ഫ്രണ്ട് സൈഡിൽ നമ്മൾ ഇതിന്റെ സെന്റർ ഒന്ന് ഫ്രോക്കിന്റെ സെന്റർ ഒന്ന് മാർക്ക് ചെയ്ത് കൊടുക്കുക ആ സെന്റർ പോയിന്റിൽ നിന്ന് 1 ഇഞ്ച് രണ്ട് സൈഡിലേക്കും ഇതേപോലെ മാർക്ക് ചെയ്ത് കൊടുക്കുക അപ്പോൾ ഈ 1 ഇഞ്ചിൽ വെച്ചിട്ടാണ് നമ്മൾ ഈ സ്ട്രാപ്പ് സ്റ്റിച്ച് ചെയ്ത് തുടങ്ങുന്നത് അപ്പോൾ സ്ട്രാപ്പിന്റെ അരികുവശം നമ്മൾ ഇതേപോലെ ഒന്ന് ചെറുതായിട്ട് ഫോൾഡ് ചെയ്ത് വെച്ചിട്ട് നമ്മൾ ഇതേപോലെ ഈ ഒരു 1 ഇഞ്ച് മാർക്ക് ചെയ്ത് വെച്ച പോയിന്റിൽ നിന്ന് വേണം സ്റ്റിച്ച് ചെയ്ത് തുടങ്ങാനായിട്ട് അപ്പോൾ സ്റ്റിച്ച് ചെയ്യുന്ന സമയത്ത് ഫ്രോക്ക് ഇതേപോലെ ഒന്ന് നിവർത്തി വെക്കുക എന്നിട്ട് ആ 1 ഇഞ്ചിൽ നമ്മൾ ഇതേപോലെ ഈ സ്ട്രാപ്പ് ചെറുതായിട്ട് ഫോൾഡ് ചെയ്ത് വെച്ചതിനു ശേഷം നമ്മൾ മറ്റേ വശത്തെ വലത്ത് സൈഡിൽ മാർക്ക് ചെയ്ത് വെച്ച ആ 1 ഇഞ്ചിൽ വരെ വേണം സ്റ്റിച്ച് ചെയ്ത് എടുക്കാനായിട്ട് अब यानिव स्टिचर सैड अदल नम्बे ईर वशतनी इन ईर सैड बैक सैडिलूड ईर भागत स्टार्ट इन बैक सैड फ कवर मत ईर सैड वे वे स्टिचान अंतर नाम मत ईर भागकू वे स्टिचान रू वश तमिल इेपोल या स्टिचन इन और स्ट्राप स्टिचन नमुक नाम स्टिचत आ और भागलूँ नमक इटक अब सेफ्टी पिं वे स्ट्राप नाम ईर भागतिपोलेटे अब निर् वीडियो इष्टपी तीर्च लाइक
ഇതേപോലത്തെ സ്റ്റിച്ചിങ് വീഡിയോസ് ഒക്കെ ഇഷ്ടമുള്ള ആൾക്കാരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അതോടൊപ്പം തന്നെ നെക്സ്റ്റ് വീഡിയോൻ്റെ നോട്ടിഫിക്കേഷൻ കിട്ടാൻ വേണ്ടി ബെല്ലൈക്കൺ കൂടി ഒന്ന് എനേബിൾ ചെയ്യുക. അപ്പോൾ നല്ല നല്ല യൂസ്ഫുൾ വീഡിയോസൊക്കെ ഞാൻ ഇനിയും അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. നെക്സ്റ്റ് നല്ലൊരു വീഡിയോയുമായി കാണാം. അതുവരെ ബൈ.